നമ്മൾ ഈ ആഴ്ച അവസാനം മാറ്റത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഞാൻ ചെറിയ ആകർഷണീയമായ ടൈറ്റിലാണ് തീരുമാനിച്ചത്, ഒടുവിൽ കരുതി മാറ്റം എന്നാക്കാമെന്ന്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ വിഷയം അതാണ്. അതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം, മാറ്റം. ദൈവം നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ദൈവം എപ്പോഴും ചലിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ദൈവം എപ്പോഴും മുന്നേറിക്കൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന് ആദ്യമായി പറയാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സ് മാറ്റുന്നതിനെ പറ്റിയാണ്. കാരണം നിങ്ങൾ ആദ്യം മനസ്സ് മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ലെന്നതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ മാറ്റത്തിനായി ആഗ്രഹിക്കാറുണ്ട്, പക്ഷെ നമ്മൾ ഇപ്പോഴും ആ പഴയ രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പഴയ കാര്യങ്ങൾ തന്നെ ഇപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് പണ്ട് കിട്ടിയിരുന്ന ഫലത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കും. ആമേൻ. പലപ്പോഴും ജനങ്ങൾ മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ലോകം മാറണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എന്നാൽ നാം ആണ് യഥാർത്ഥത്തിൽ മാറേണ്ടതെന്ന് ഒരിക്കലും നമുക്ക് തോന്നുന്നതേ ഇല്ല എന്നതാണ് സത്യം. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കും, എന്നാൽ നാം ആണ് എന്തൊക്കെയോ ചെയ്യേണ്ടതെന്ന് നമുക്കൊരിക്കലും മനസ്സിൽ തോന്നുകയേ ഇല്ല. ആമേൻ. അതുകൊണ്ട് നിങ്ങൾ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കിളിക്കൂട്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ പുറത്തേക്ക് തള്ളുന്നു. നിങ്ങളുടെ കൂട്ടിൽ നിന്ന് ചിറക് വിരിച്ചിറങ്ങൂ. ഈ വാരാന്ത്യത്തിൽ നമുക്ക് മുള്ളുകളുടെ മീതേ ഇരിക്കാം. എന്നിട്ട് നിങ്ങൾ സ്വന്തം ജീവിതം സന്തോഷിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്തോ മാറ്റം ഉണ്ടാവാനുള്ളത് എന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയതിനേക്കാൾ ഒരുപക്ഷെ കുറേയധികം മാറ്റങ്ങൾ നിങ്ങൾ വരുത്തേണ്ടി വരും. ആമേൻ. നിങ്ങളുടെ ഉത്സാഹത്തിന് നന്ദി. നിങ്ങളുടെ മനസ്സ് മാറുന്നത് വരെ ഒന്നും മാറുകയില്ല. മനസ്സ് പുതുപ്പിക്കുക എന്നത് ജീവകാലം മുഴുവനും ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ക്രിയയാണ്. ജീവകാലം മുഴുവനും ദൈവം എന്നെ ഏതാനും ചില മാസങ്ങളായി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഓരോ ചിന്തയെയും തളച്ചിടണം ജോയ്സ്. ഓരോന്നും ഓരോന്നും എന്ന വാക്ക് എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാൻ ചിന്തിക്കുന്ന ഓരോ ചിന്തയും ശരിയാണെന്ന് എനിക്ക് എങ്ങനെയാണ് തീർച്ചപ്പെടുത്താൻ സാധിക്കുക എന്ന്. ദൈവം നാം അത് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. അവൻ നമ്മുടെ തെറ്റായ ചിന്തയെ കുറ്റപ്പെടുത്താൻ പരിശുദ്ധാത്മാവിനെ നൽകുന്നു. എന്നിട്ട് യേശു മരിച്ച് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും, ഇത് ശ്രദ്ധിക്കൂ, യേശു മരിച്ച് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും നമുക്കൊരു മഹത്തായ ജീവൻ ഉണ്ടാക്കാനാണ് അവൻ മരിച്ചത്. അതിനാൽ നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ശക്തിയോടും വിജയത്തോടും നടക്കാൻ സാധിക്കും. ദൈവത്തോടൊത്ത് ശരിയായ ബന്ധം സ്ഥാപിക്കുക. സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. യോഹന്നാൻ 10:10 പറയുന്നു, ഞാൻ വന്നത് നിങ്ങളുടെ ജീവിതം സന്തുഷ്ടമാക്കാൻ വേണ്ടിയാണ്. സ്വർഗത്തിലേക്ക് പോകുന്നത് വരെ എങ്ങനെയോ കടന്നു പോകാൻ വേണ്ടിയല്ല, നിങ്ങൾ ജീവിതം സന്തോഷിക്കാൻ വേണ്ടി. അവൻ നാം എന്ത് നേടാനായി മരിച്ചുവെങ്കിലും നമ്മുടെ അനുഭവത്തിൽ ഒരിക്കലും നമുക്കത് നേടാനാവില്ല. നാം അതിനെക്കുറിച്ച് സംസാരിക്കും, അതിനെക്കുറിച്ച് നാം പ്രാർത്ഥിക്കും, നാം അതിനായി കാംക്ഷിക്കും. റോഡിൽ അങ്ങ് താഴെ എവിടെയെങ്കിലും നാം അത് കണ്ടെന്നിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സ് പുതുപ്പിക്കുന്നത് വരെ നമുക്കൊരിക്കലും അതുണ്ടാവില്ല. ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ നാം പഠിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഈയിടെയായിട്ട് എന്താണുള്ളത്? ചിലർക്കതറിയില്ല, കാരണം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതേയില്ല. നിങ്ങൾ ദിവസേന രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിക്കാൻ ശ്രമിക്കുക, ഞാൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ വികാരങ്ങൾ മുങ്ങിത്താഴാൻ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ മനോവികാരത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. ആരോടെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടെന്നറിയും. സ്വയം ചോദിക്കൂ, ഞാൻ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? എല്ലാവരും നിങ്ങളോട് ചെയ്യുന്ന എല്ലാറ്റിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ എപ്പോഴും ദേഷ്യം പിടിക്കാനേ സമയമുണ്ടാവൂ. നിങ്ങൾക്കുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്കുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ദുഃഖം തോന്നും. അതോടെ നിങ്ങളുടെ സ്വഭാവം പെട്ടെന്ന് മോശമാവുകയും ചെയ്യും. പക്ഷേ സുവാർത്ത ഇതാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. അതേ സഭയെ, ഇതെനിക്ക് ഏറ്റവും വലിയ വെളിപ്പാടായിരുന്നു. ഞാൻ വർഷങ്ങളോളം പള്ളിയിൽ പോയിട്ടും ആരും എന്നോടത് പറഞ്ഞില്ല. ഞാൻ ചിന്തിക്കുന്ന രീതി എനിക്ക് മാറ്റാനാവുമെന്ന്, ഞാൻ ഇങ്ങനെ ചിന്തിക്കേണ്ടതില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഓ, എനിക്കങ്ങനെ ചിന്തിക്കാതിരിക്കാനാവില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് സമ്മർദ്ദം തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ ദിവസം മുഴുവനും ഞാൻ സമ്മർദ്ദത്തിനിരയായി. അതെ, യേശു മരിച്ചത് നമ്മെ സ്വതന്ത്രരാക്കാനാണ്. നമ്മുടെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യങ്ങളിൽ ഒന്നാണ് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങളുടെ മനസ്സ് ദിവസം മുഴുവനും സാത്താന്റെ ചവറ്റുകൂടെയാവാൻ അനുവദിക്കരുത്.
അവന് ദുഷ്പ്രവൃത്തികൾ ചെയ്യാനുള്ള ഒരു മാർഗമാവരുത് നമ്മുടെ മനസ്സ്. 2 കൊരിന്ത്യർ 10:4-5 പറയുന്നു, പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡീകമല്ല, വൻകോട്ടകളെ തകർക്കുന്ന ദൈവസന്നിധിയിൽ സർവശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളയുന്നു. എല്ലാ ചിന്തകളും വിചാരങ്ങളും തർക്കങ്ങളും ഇല്ലാതാക്കുന്നു. നമ്മോട് തർക്കിക്കാൻ സാത്താൻ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാനാവും എന്ന് പറയുമ്പോൾ തന്നെ സാത്താൻ നിങ്ങളോട് വാക്കുതർക്കം നടത്തുകയായിരിക്കാം. നിനക്കതൊന്നും ചെയ്യാൻ സാധിക്കില്ല, നീ അത് മനസ്സിലാക്ക്. ചിന്തകൾക്ക് അതീതമാകാൻ നിനക്ക് സാധിക്കില്ല. നിനക്ക് വിഷമിക്കാതിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അല്ല, അതൊരിക്കലും സത്യമല്ല. നമുക്ക് മനസ്സുകൾ പുതുപ്പിക്കാൻ സാധിക്കും. റോമർ 12:2 വായിക്കും, നമ്മുടെ മനസ്സ് മാറുന്നത് വരെ ഒന്നും മാറില്ല. ആഗ്രഹിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല, പ്രത്യാശ കൊണ്ടും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതെ, പ്രാർത്ഥന അതിശക്തമാണ്, നാം അതാണ് ചെയ്യേണ്ടത്. എന്നാൽ നമ്മൾ മനസ്സ് പുതുപ്പിക്കുകയും വേണം. എങ്ങനെയാണ് മനസ്സ് പുതുപ്പിക്കുക? ഇതാ ഇത് മുഖേന, ദൈവവചനം കൊണ്ട്. ഇത് വായിക്കാതിരുന്നാൽ ഒരിക്കലും വിജയമുള്ള ക്രിസ്ത്യാനി ആവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കേണ്ട. വചനം വായിക്കണം. വായിക്കുന്നതിനും പഠിക്കുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ചിലർ അവിടെ നിന്നും ഇവിടെ നിന്നും എന്തെങ്കിലും വായിക്കും, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ വരും, അഥവാ ചിലർ TV പ്രോഗ്രാം കാണും, എന്നാൽ അവർ വായിക്കില്ല. നിങ്ങൾ വായിക്കണം, തീർച്ചയായും വായിക്കണം. വായിക്കണമെന്ന് ബൈബിൾ പറയുന്നു. നിങ്ങളെക്കുറിച്ച് അതിൽ കാണാനാവും. ജോലിക്കാരൻ ഒരിക്കലും ലജ്ജിക്കേണ്ട ആവശ്യമില്ല. ഒരു ഡോക്ടർ പഠിക്കാതെ ഡോക്ടറാവാൻ സാധിക്കില്ല. ഡോക്ടർക്ക് പഠിക്കാത്ത ഒരു ഡോക്ടറുടെ അടുക്കൽ ആരെങ്കിലും ചികിത്സയ്ക്കായി പോകുമോ? പഠിക്കാത്ത ഒരു ദന്ത ഡോക്ടറുടെ അടുത്ത് ആരെങ്കിലും ചികിത്സിക്കാനായി പോകുമോ? ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണല്ലേ. നമ്മൾ വിജയികളായ ക്രിസ്ത്യാനികളാവണമെങ്കിൽ, നമുക്ക് ജീവിതത്തിന്റെ പാഠങ്ങൾ പഠിച്ച് ബിരുദം നേടണമെങ്കിൽ നാം പഠിച്ചേ തീരൂ. ഞാൻ സത്യം പറയട്ടെ, എൻ്റെ അറിവിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. പക്ഷെ അതിനായി എനിക്ക് 32 കൊല്ലം വേണ്ടി വന്നു. ഞാൻ ഇന്നും ദിവസം തോറും പഠിക്കുകയാണ്. നമ്മൾ ജീവകാലം മുഴുവനും പഠിച്ചുകൊണ്ടേയിരിക്കണം. ദൈവവചനത്തെക്കുറിച്ച് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മറ്റു വാക്കുകളെ പോലെ അല്ല അവ, അതിൽ ശക്തി അടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവനും ശക്തിയാണ്, അഭിഷേകമാണ്. യേശു വചനം ജഡമായതാണ്. ദൈവവചനത്തിൽ മുഴുവനും ജീവനുണ്ട്. ഇത് ദൈവത്തിന്റെ ഹിതമാണ്. ഇതിലൂടെയാണ് നാം ദൈവത്തെ കേൾക്കുക. ഇതിലൂടെയാണ് നാം ദൈവം നാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അറിയുക. പക്ഷേ ഇതിനെക്കുറിച്ച് അതിശയിപ്പിക്കുന്ന ഒന്നുണ്ട്. ഞാൻ മാന്ത്രിക വാക്കുകൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നാം ദൈവവചനം വായിക്കുമെന്നൊരു ഉടമ്പടി എടുത്താൽ നിങ്ങളിൽ ഒരു പരിവർത്തനത്തിന്റെ ശക്തി നടക്കുമെന്ന് ഉറപ്പാണ്. വാരാന്ത്യം നിങ്ങൾ എന്നോടൊത്ത് ചിലവാക്കുകയാണെങ്കിൽ ഇത് കേൾക്കുവിൻ, നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരുടെയും വസ്ത്രങ്ങൾ നോക്കി രസിക്കാം. ഇങ്ങനെ നോക്കിയിരിക്കാം. അതുപോലെ കോൺഫറൻസ് കഴിഞ്ഞിട്ട് എന്താണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാം. അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിരിക്കാം. നിങ്ങൾക്ക് ഈ സിറ്റി മുഴുവനും കറങ്ങി. അതിൽ നടക്കുന്ന ഒന്നിനെയും ശ്രദ്ധിക്കാതിരിക്കാം. ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കഴിവിനെ മോഷ്ടിക്കാൻ സാത്താൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും. അവനതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് ഏതാനും മിനിറ്റുകൾക്ക് മേൽ മനസ്സ് കേന്ദ്രീകരിക്കുന്നത് എത്ര കഠിനമാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് സാത്താന്റെ തന്ത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള രൂപങ്ങൾ കടന്നു വരുമെന്ന് നമുക്കറിയാം. അതായത് ഇതൊട്ടും തന്നെ നല്ലതല്ല. വീഡിയോ ഗെയിംസ് കളിച്ച് നമ്മുടെ കുട്ടികൾ സമയം ചിലവാക്കുന്നത് ശരിയല്ല. അവർക്ക് നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഞാൻ പറയുന്നത് ശരിയാണ്. നമ്മുടെ കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കൂ. അവർ സദാസമയം കമ്പ്യൂട്ടറിലും മറ്റ് സാമഗ്രികളിലും ചിലവാക്കുന്നത് നാം തടയേണ്ടതാണ്. നൂതന സാങ്കേതികവിദ്യകൾ ഉപയോഗിക്കരുതെന്നല്ല, ധ്യാനത്തിനായിട്ടുള്ള നമ്മുടെ കഴിവിനെ പരിരക്ഷിക്കുക. അത് ദൈവം തന്നതാണ്. ധ്യാനിക്കുക എന്നാൽ വീണ്ടും വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയും ഉരുവിടുകയും പഠിക്കുകയും ഓർക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. നാം ദൈവവചനം ധ്യാനിക്കുകയാണെങ്കിൽ അത് നമ്മെ മുഴുവനായി മാറ്റുമെന്ന് ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ആമേൻ. ധ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയില്ലെന്ന് എന്നോട് പറയരുത്, കാരണം വിഷമങ്ങൾ വരുമ്പോൾ നിങ്ങൾ അതല്ലേ ചെയ്യുന്നത്. നമ്മളിൽ ചിലർക്ക് ദിവസം മുഴുവനും നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു പ്രശ്നവുമില്ല.
നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും സംസാരിക്കും. എന്നാൽ ദൈവവചനത്തിന്റെ കാര്യം വരുമ്പോൾ നമുക്കതൊന്നും അയ്യോ എനിക്കത് ചെയ്യാൻ കഴിയില്ല. റോമർ 12:2, ഈ ലോകത്തിന് അനുരൂപരാവാതെ നമ്മുടെ പ്രസാദവും പൂർണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന്, അതായത് എല്ലാം തികഞ്ഞ സൂപ്പർഫിഷ്യൽ ക്രിസ്ത്യാനി ആവരുത്. ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയിട്ട് വരും, ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ലൗകികതയിൽ ജീവിക്കും. ഈ ലോകത്തിന് അനുരൂപരാവാതെ മാറാതെ നന്മയും പ്രസാദവും പൂർണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് പുതിയ ആശയങ്ങളും പുതിയ മനോഭാവവും തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി ദൈവത്തിൻ്റെ കണ്ണിൽ തികവുള്ളവരായി രൂപാന്തരപ്പെടൂ എന്ന് തെളിയിക്കുവിൻ. ഇത് കണ്ടില്ലേ, ദൈവം ജീവനുള്ളവനാണെന്ന് എനിക്കറിയാം, യേശു യഥാർത്ഥമാണെന്ന് എനിക്കറിയാം, വിശ്വാസികളായ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട് എന്നെനിക്കറിയാം, ഇത് പ്രവർത്തിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. എന്തുകൊണ്ട്? കാരണം ഞാനത് ജീവിതത്തിൽ തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ മനസ്സ് പുതുപ്പിച്ചാൽ നിങ്ങൾക്കും ദൈവഹിതം എന്താണ് എന്ന് തെളിയിക്കാൻ സാധിക്കുന്നതാണ്. ദൈവവചനം പഠിക്കാൻ ആരംഭിക്കുന്നതുവരെ നമ്മുടെ ചിന്തകൾ എന്തുമാത്രം കുഴഞ്ഞു മറിയുമെന്നറിയാമോ? നമ്മൾ ചിന്തിക്കുന്ന രീതിയെയും എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്നതിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുക. നിങ്ങളെക്കുറിച്ച് ശരിയായി ചിന്തിക്കണം, ശരിയായ രീതിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് നമ്മുടെ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയവയിലൊന്ന്, നാം നമ്മെക്കുറിച്ച് ചിന്തിക്കുന്ന രീതി. നമ്മളെപ്പോഴും പറയും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന്, എനിക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് നാം പറയില്ല. നമുക്കാവശ്യം ഒരു അതിശയമാണോ? അതിശയങ്ങൾ വെറുതെ വരില്ല, അതിനായി പ്രയത്നിക്കണം. ആമേൻ. എനിക്ക് യേശുവിലൂടെ എന്തും ചെയ്യാൻ സാധിക്കും, എന്റെ ഇഷ്ടപ്രകാരം ഒന്നും നടന്നില്ലെങ്കിലും ഞാൻ സന്തോഷിക്കും, എനിക്കിത് ചെയ്യാൻ കഴിയും, എനിക്ക് കഴിയും, എനിക്ക് കഴിയും, എനിക്ക് കഴിയില്ല, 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 കഴിയില്ല എന്നല്ല. നിങ്ങൾ മനസ്സ് മാറ്റിയാലല്ലാതെ നിങ്ങൾക്ക് മാറാനാവില്ല. നമുക്ക് എഫേസ്യർ 4 കടക്കാം. പലരും മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എന്നാൽ അവർ ഒരിക്കലും മനസ്സ് മാറ്റിയിട്ടില്ല. അവർ എപ്പോഴും ചിന്തിച്ചിരുന്നത് പോലെയാണ് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ പലരും ദുഷിച്ച ചിന്തകൾ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ആരെങ്കിലും ഒരു ആമേൻ പറയാമോ? നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം മനസ്സിനെക്കുറിച്ചും സംസാരത്തെക്കുറിച്ചും സ്വാർത്ഥതയെക്കുറിച്ചുമുള്ള സന്ദേശം കേട്ടുകൊണ്ടിരിക്കണം. എഫേസ്യർ 4:22, മുമ്പിലത്തെ നടപ്പ് സംബന്ധിച്ച് ചതിമോഹങ്ങളാൽ വഷളായി പോകുന്ന പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഉള്ളിലെ ആത്മാവ് സംബന്ധമായി പുതുക്കം പ്രാപിച്ച് സത്യത്തിന്റെ ഫലമായ നീതിയിലും വിശുദ്ധിയിലും, ഇത് ഒരു പ്രാവശ്യം ചെയ്യാനുള്ള കാര്യമല്ല, ഈ ആഴ്ചയിലെ കോൺഫറൻസിൽ നിന്ന് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതു മനുഷ്യനെ ധരിച്ചുകൊള്ളുവേൻ. നമ്മൾ ഓരോ ദിവസവും മാനസികമായ നീക്കുപോക്കുകളും പെരുമാറ്റത്തിൽ നീക്കുപോക്കുകളും ഉണ്ടാക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം. നമുക്ക് പെരുമാറ്റത്തിൽ നീക്കുപോക്കുകൾ നടത്താനാവുമെന്ന് എത്ര പേർക്കറിയാം? അത് നിങ്ങളാണെന്ന് എത്ര പേർക്ക് സത്യസന്ധമായി പറയാൻ സാധിക്കും? നിങ്ങളുടെ പെരുമാറ്റത്തിൽ നീക്കുപോക്കുകൾ ഉണ്ടാക്കണം. ഓൾ റൈറ്റ്, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇതാണ് സംഭവിക്കുക. 24 പുതിയ സ്വഭാവം നിങ്ങൾ ധരിക്കും. ഇത് ഞാൻ കണ്ടപ്പോൾ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. 22 ഇതിൽ പറയുന്നു നമ്മൾ പഴയതുപോലെ പ്രവർത്തിക്കുന്നത് മാറ്റണം എന്ന്. 24 പറയുന്നു ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പെരുമാറാൻ തുടങ്ങുക, എന്നാൽ അങ്ങോട്ടുള്ള പാലത്തിലെത്താൻ നിങ്ങളുടെ മനസ്സിന്റെ ആത്മാവിനെ തുടർച്ചയായി പുതുപ്പിക്കണം. അതെങ്ങനെയാണെന്നാൽ, ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് പോകാൻ ആഗ്രഹമുണ്ടെന്നിരിക്കട്ടെ, ഇവിടേക്ക് എത്തിച്ചേരാൻ ഒരു വഴിയേ ഉള്ളൂ, ഇതിലൂടെ കടന്നു പോകണം.
ഞാനൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ, യേശുവിനെ പോലെ പെരുമാറാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ, പക്ഷെ ഞാൻ പഴയതുപോലെ പെരുമാറുന്നു, അത് ശരിയല്ലെന്ന് എനിക്കറിയാം. ഈ പാലം കടക്കാൻ എനിക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതായത് ദൈവവചനപ്രകാരം എൻ്റെ മനസ്സും പെരുമാറ്റവും ദിനവും പുതുപ്പിക്കണം. ദൈവം നമ്മുടെ ദുഷിച്ച ചിന്തകളെ ഇഷ്ടപ്പെടില്ല. ഒന്നറിയാമോ, നമ്മുടെ ഓരോ ചിന്തകളും അവനറിയാം. ബൈബിളിൽ പറയുന്നു, നമ്മുടെ ഓരോ ചിന്തകളും അവനറിയാം. നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകളും അവനറിയാം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ചിന്തകൾ അതിശക്തമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മനസ്സ് മാത്രമല്ല മാറേണ്ടതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എങ്ങനെയാണ് മാറേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? നമ്മൾ മാറ്റത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ മാറ്റണം. മാറ്റത്തിനായി ശ്രമിച്ചാൽ നമുക്ക് മാറാനാവില്ല. എത്രയോ വർഷങ്ങൾ ഞാൻ മാറാനായി പലതവണ ശ്രമിച്ചു. കുറേ വർഷങ്ങൾ മാറ്റത്തിന് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ വേദപുസ്തകം വായിക്കും, ശ്രമിക്കും. ഞാൻ പള്ളിയിലേക്ക് പോയി സന്ദേശം കേട്ട് മാറ്റത്തിനായി ശ്രമിക്കും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാൻ ശ്രമിച്ച് ശ്രമിച്ച് മരിക്കും എന്ന സ്ഥിതിയിലായി. എന്നിട്ട് ഞാൻ എത്ര കഠിനമായിട്ടാണ് ശ്രമിക്കുന്നതെന്ന് ദൈവത്തോട് പറയും. ദൈവത്തിന് എന്നോട് സഹതാപം തോന്നുമെന്ന് ഞാൻ കരുതി, പക്ഷെ അത് ഫലിച്ചില്ല. വീണ്ടും ഞാൻ എൻ്റെ നാടകം തുടങ്ങും. ദൈവമേ, ഞാനിത് ഉപേക്ഷിക്കുകയാണ്, ഇതെനിക്ക് ശ്രമിക്കാൻ കഴിയില്ല. നാം ഇങ്ങനെയാണ് മാറ്റമുണ്ടാക്കേണ്ടത്. നമ്മൾ ചില സത്യങ്ങൾ അറിയും, അത് നമുക്ക് കുറ്റബോധമുണ്ടാകും. വേദപുസ്തകം പറയുന്നു, ദൈവവചനം ഒരു കണ്ണാടി പോലെയാണെന്ന്. ഇതിൽ നാം നോക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ടാവണമെന്നും ഇപ്പോൾ എങ്ങനെയാണെന്നും നിങ്ങൾ അറിയും. വചനത്തെ ഒരു കണ്ണാടി പോലെ കരുതാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മുഖം മുഴുവനും അഴുക്കുണ്ടാവാം, എന്നാൽ അത് അറിയണമെങ്കിൽ കണ്ണാടി നോക്കണം, അല്ലേ? ശരി, ഞാൻ കുഴപ്പത്തിലായിരുന്നു. എല്ലാവർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ കരുതി. ഞാൻ വേദപുസ്തകം എന്ന കണ്ണാടിയിലൂടെ നോക്കുന്നത് വരെ എനിക്കായിരുന്നു പ്രശ്നമെന്ന് അറിഞ്ഞില്ല. ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ചിലർ കരുതുന്നുണ്ടാവും, നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തിയാണ് നിങ്ങളുടെ പ്രശ്നമെന്ന്, അഥവാ പണം മതിയാവാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന്. ലോകം തന്നെ നിങ്ങൾക്ക് പ്രശ്നമായിരിക്കുന്നു. ഒരു നല്ല വീടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. ഇല്ല, നിങ്ങൾ ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കേണ്ടി വരും. ഓ, അതവിടെ ഉണ്ടായിരുന്ന എനിക്ക് അറിയില്ലായിരുന്നു. അതേ സഭയെ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മനസ്താപപ്പെടുക, അതായത് അതിൽ നിന്ന് പിന്തിരിയാൻ നിങ്ങൾക്ക് സമ്മതമാണ്. അതിനെക്കുറിച്ച് സഹതപിക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് പിന്തിരിയാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ മനസ്താപം ഇങ്ങനെയല്ല, ഓ ക്ഷമിക്കണം. അത് നിങ്ങളുടെ ക്ഷമ ചോദിക്കലാണ്. നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാനും ഒരുക്കമായിരിക്കുന്നു. പിന്നീട് നമ്മൾ മാറുന്നത് എങ്ങനെയെന്നാൽ, നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് നാം കണ്ടാൽ ആദ്യം നമ്മൾ ദൈവത്തോട് നമ്മെ മാറ്റണമെന്ന് പറയും. ദൈവത്തെ കൂടാതെ മാറാനാവില്ല. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണ് മാറ്റം ഉണ്ടാവേണ്ടത്, അതിനെക്കുറിച്ചുള്ള വചനങ്ങൾ വായിക്കും. നിങ്ങളുടെ മനോഭാവം ശരിയല്ലെങ്കിൽ, പണത്തെക്കുറിച്ച് വായിക്കുന്നത് കൊണ്ട് മനോഭാവം നന്നാവില്ല. എനിക്കൊരു ചീത്ത മനോഭാവമുണ്ടെങ്കിൽ ഞാൻ മനോഭാവത്തെപ്പറ്റി വായിക്കണം. എന്നിട്ട് ദേഷ്യം വന്നാൽ ഞാൻ കോപത്തെപ്പറ്റി വായിക്കണം. എനിക്ക് ക്ഷമിക്കാനാവായ്മയുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കാനാവായ്മയും പഠിക്കണം. ഇത് ഒട്ടും കഠിനമല്ല. നിങ്ങൾക്ക് തലവേദനയുണ്ടെങ്കിൽ നെറ്റിയിൽ ബാൻഡേഡ് ഒട്ടിച്ച് വെക്കില്ല. വിരൽ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആസ്പിരിൻ ഗുളിക കെട്ടിവെക്കില്ല. അത് ഹൃദയത്തിനുള്ള മരുന്നാണ്. ദൈവവചനം നമ്മുടെ ആത്മാവിനെ സൗഖ്യമാക്കാനുള്ള മരുന്നാണ്. വചനത്തിൽ ശക്തിയുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ വികാരങ്ങളെ വേദനിപ്പിച്ചാൽ അവരുടെ തല പൊട്ടിക്കാൻ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അടുത്ത ദിവസം വീണ്ടും ജോലിസ്ഥലത്ത് പോകണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അവരോട് ക്ഷമിക്കണം, അവരോട് നേരായി പെരുമാറണം. എന്നാൽ നിങ്ങൾ കരുതും, എന്നെക്കൊണ്ടത് സാധിക്കുകയില്ല, കാരണം എൻ്റെ വികാരങ്ങൾ ഏറ്റവും കടുത്തതാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നിട്ട് നിങ്ങൾ അല്പം സമയമെടുക്കും, എവിടെയെങ്കിലും ദൈവത്തെ നേടും. നിങ്ങൾ വേദപുസ്തകത്തിൽ തേടും, പേടിയെയും ക്ഷമയെയും ക്ഷമിക്കാനാവായ്മയും കുറിച്ച് കിട്ടാവുന്നതെല്ലാം അന്വേഷിക്കും. നിങ്ങൾ അത് തുറക്കും, എന്നിട്ട് ഉറക്കെ വായിക്കാൻ തുടങ്ങും. എന്നിട്ട് ഒരു മരുന്ന് കഴിക്കുന്നത് പോലെ വചനത്തെ വിഴുങ്ങും. അതിനുശേഷം പറയും, ഞാൻ ഇന്ന് എൻ്റെ മരുന്ന് കഴിക്കുകയാണ്. അതെ, ഇത് വളരെ പ്രാക്ടിക്കലാണ്. അങ്ങയുടെ വചനം എനിക്ക് സൗഖ്യം നൽകാൻ ആവശ്യമാണ്. ദൈവമേ, നിങ്ങൾക്ക് മാറാം, എന്നാൽ വെറുതെ ശ്രമിച്ചാൽ അത് നടക്കില്ല. സദൃശവാക്യം 23:7 പറയുന്നു, ഒരുവൻ ഹൃദയത്തിൽ കരുതുന്നത് അവന് ഭവിക്കുന്നു എന്ന്.
മറ്റൊരു പരിഭാഷ പറയുന്നു, ഒരുവൻ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലെ അവനാകുമെന്ന്. ഞാനതൊരു അല്പം മാറ്റി ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു. ഞാൻ മനസ്സിലൊരു ഹോട്ട് ഡോഗ് കഴിക്കണം എന്ന് കരുതിയാൽ ഞാൻ ഒന്ന് പറയട്ടെ, ഈ ആഴ്ച അവസാനിക്കുമ്പോഴേക്കും ഞാനത് കഴിച്ചിട്ടുണ്ടാവും, അത് തീർച്ചയാണ്. നാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, എനിക്ക് ബൈബിൾ വായിക്കാൻ സമയമില്ല. നിങ്ങൾ എന്തിനു വേണ്ടി സമയം ചിലവാക്കുന്നു എന്നതാണ് പ്രധാനം. ദൈവമല്ലാത്ത ബാക്കി എല്ലാറ്റിനും മാറ്റമുണ്ടാവും എന്ന് നാം വിശ്വസിക്കുന്നു. നമ്മൾ കുട്ടികളെ നോക്കി ഇങ്ങനെ പറയില്ല, നീ ഒരിക്കലും മാറില്ല, നിങ്ങളെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാനേ പാടില്ല, എനിക്കൊരിക്കലും മാറാനാവില്ല, എൻ്റെ സാമ്പത്തിക സ്ഥിതി ഒരിക്കലും മാറില്ല, എനിക്കൊരിക്കലും കടമുണ്ടാവില്ല, എനിക്കൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഒന്നും ഒരിക്കലും മാറുകയില്ല. നിങ്ങൾ ഇങ്ങനെ പറയണം, ദൈവത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാനാവും, ദൈവത്തിന് മാറ്റാൻ ആവാത്തതായി ഒന്നും തന്നെ ഇല്ല. അതുമാത്രമല്ല, നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും ഉപരി അവൻ പലതും ചെയ്യും. ധാരാളമായി, അളവിലധികമായി, പ്രതീക്ഷയ്ക്കും ഉപരി ചെയ്യാൻ ദൈവത്തിന് കഴിയും. ധൈര്യത്തോടെ പ്രാർത്ഥിക്കുവിൻ. വേദപുസ്തകം പറയുന്നു, ദൈവത്തിന് പ്രതീക്ഷയ്ക്കും ഉപരി അളവിലധികമായി നിങ്ങൾക്ക് ചിന്തിക്കാനാവുന്നതിലും ഉപരി ദൈവത്തിന്റെ ശക്തി പ്രകാരം നൽകുമെന്ന്. ഒരു കൂട്ടം ചെറിയ സാധനങ്ങൾക്കായി ചോദിച്ച് അതിനുശേഷം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പറയരുത്, ഇത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ധൈര്യത്തോടെ വലിയ കാര്യങ്ങൾക്കായി ചോദിക്കൂ, എന്നിട്ട് പറയൂ, ദൈവത്തിന് എല്ലാ കാര്യങ്ങളും സാധ്യമാണ്, ദൈവം പ്രവർത്തിക്കുമ്പോൾ നടക്കാത്തതായി ഒന്നും തന്നെയില്ല. കാര്യങ്ങൾ മാറും എന്ന് കണ്ടുപിടിച്ച ലോകത്തിലെ ചില അസാധാരണ വ്യക്തികളെക്കുറിച്ച് ബൈബിളിൽ കാണാനാവും. നെഹെമ്യാവ് അതേപോലുള്ള ഒരാളായിരുന്നു, അയാളെക്കുറിച്ച് നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. നെഹെമ്യാവ് എടുക്കൂ, 1:2-4, ഞങ്ങൾ ഈ വാക്യങ്ങൾ മുകളിൽ കാണിക്കും ഓവർഹെഡ് വഴിയായി. ആ സ്ഥലം പാഴായി കിടക്കുകയായിരുന്നു, അവരുടെ മതിലുകൾ തകർന്നു വീണിരുന്നു, അതായത് ശത്രുക്കളിൽ നിന്ന് അവർക്ക് സംരക്ഷണമില്ല. അയാൾ നോക്കുന്നതെല്ലാം കുഴഞ്ഞു മറിഞ്ഞിരുന്നു, എന്നിട്ട് അതെല്ലാം നേരെയാക്കാനാവും എന്ന് അയാൾ വിശ്വസിച്ചു. നമുക്ക് വായിക്കാം 2-6. എന്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദായിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിച്ചു. ഇവിടെ നെഹെമ്യാവ് പറഞ്ഞത് ഇതാണ്, എല്ലാവരും എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. അതിനവരെന്നോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരുശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഇതുപോലെ എന്തെങ്കിലും കേട്ടാൽ അതിന് നമ്മൾ ഏതെങ്കിലും വിധത്തിൽ പ്രതികരിക്കും, എന്നിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കും. കൂടാതെ ചിലർ ഇങ്ങനെ പറയും, ഓ അതൊട്ടും ശരിയല്ല. വേറെ ചിലർ ഇങ്ങനെ പറയും, ഈ കാര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ചിലർ ദൈവത്തോട് അത് ശരിയാക്കി തരാനായി പ്രാർത്ഥിക്കും. എന്നാൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ദൈവത്തോടൊരു കാര്യം ശരിയാക്കാൻ പറയുമ്പോൾ അവൻ അത് നിങ്ങളിലൂടെയായിരിക്കും ശരിയാക്കാൻ പോകുന്നത്. അതെ, അത് നിങ്ങൾക്ക് സന്തോഷമായിരിക്കില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചേ തീരൂ. മറ്റാരുടെയെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാൻ ദൈവത്തോട് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കാരണം ദൈവം അത് നിങ്ങളിലൂടെയാണ് നടത്തുക. സത്യത്തിൽ കഴിഞ്ഞ വർഷം ദൈവം എന്നോട് പറഞ്ഞത് ഇതാണ്, ഞാൻ ചെയ്യാൻ വഴിയുണ്ടാക്കി തന്നിട്ടും നീ ചെയ്യാൻ തയ്യാറല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഇനി പ്രാർത്ഥിച്ചു പോകരുത് എന്ന്. നിങ്ങൾ എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിനൊരു പ്രതികരണം ഉണ്ടാവും. എന്നാൽ ദുഃഖം ഇതാണ്, ഇന്ന് ലോകത്തിൽ കൈമാറൽ അധികമായിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ ചെയ്യേണ്ടതാണെന്നും അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നുമാണ് നമ്മുടെ നിലപാട്. നമ്മിൽ ഒരല്പം കൂടി നെഹെമ്യാവിനെ ലഭ്യമാക്കണം. നമ്മുടെ ജീവിതം മാറുന്നതിന് മുൻപ് ചിന്തകൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയം നേരായില്ലെങ്കിൽ നമ്മുടെ ജീവിതവും നേരെയാക്കാൻ സാധിക്കില്ല. ഫിലിപ്പിയർ 4:8 ഒരു നല്ല വചനമാണ്. അതിൽ പറയുന്നു, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. ഇനി ഇത് കേൾക്കുവിൻ, ചിന്തിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നു. നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർ ആകാതിരിപ്പിൻ.
ജനങ്ങളുടെ നല്ല വശങ്ങൾ വിശ്വസിക്കാത്തവരാവരുത്. നിങ്ങൾ എപ്പോഴും കൂടുതലായി നല്ല കാര്യങ്ങളും പോസിറ്റീവായും നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഞങ്ങളോട് ബന്ധപ്പെടുക joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.